സുന്ദര മദന മോഹന. ഞാൻ തളർന്നും പോയില്ലേ. ഹലോ മച്ചന്മാരെ, വെൽക്കം ടു വിജയ് വ്യൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ജയിച്ചേ. അപ്പൊ മച്ചന്മാരെ, ഇന്ന് അങ്ങനെ ആരും കാണിക്കാത്ത, എന്നാൽ കാണിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ മച്ച, എന്താ സംഭവം എന്ന് വെച്ചാ, മുത്തപ്പെണ്ണ് കേട്ടിട്ടുണ്ടോ? വസു വന്ന് ഇവിടെ അലമ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താടാ ഇതിന് പറയണോ എനിക്ക്? ഓക്കെ ഓക്കെ. നിങ്ങൾ മുത്തപ്പെണ്ണ് കേട്ടിട്ടുണ്ടോ? നമ്മുടെ കെ ജി എഫിനകത്ത് വരുന്ന മുത്തപ്പൻ അല്ല, സാക്ഷാൽ പരിശീലനക്കടവ് മുത്തപ്പൻ. എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പ്രവാസത്തോലിയായിരുന്നു. നമ്മളപ്പം കുറച്ച് അവിടുന്ന് കണ്ണൂരിൽ നിന്ന് വരുത്തിച്ചു. അപ്പം രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പം ഇന്നലെ രാത്രിയിലും ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. അപ്പം ആ വീഡിയോസ് കാണാം കേട്ടോ. ഭക്തി, ഐ മീൻ മുത്തോടെ ചെന്നപ്പം തന്നെ സത്യം പറഞ്ഞാൽ അനുഗ്രഹിച്ച പോലെ തന്നെയായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ നമ്മളെ അടിച്ചു നിർത്തി, അടുത്തു നിർത്തി. അതുപോലെ ഇന്നലെ നമ്മളെ ഒത്തിരി പേരോട് സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് എൻ്റെ നാളെ ചോദിച്ചു. അതുപോലെ പറഞ്ഞു നമ്മൾ വലിയ ആളാവും എന്ന് പറഞ്ഞു. ദൈവം പറയട്ടെ. എന്തോ ഓക്കെ. ആ എന്നിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷം. ഞാൻ എന്ത് ചെയ്യുകയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബറാണെന്ന് പറയുമ്പം ഭഗവാൻ മനസ്സിലായില്ല, എന്താണെന്ന് അറിയത്തില്ല, എനിക്കറിയില്ല, അറിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും നല്ല കാര്യം. ആ സമയം എന്തായാലും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ആ ഒരു ഇൻസിഡൻറ്റ്. അതായത് ഭഗവാൻ അവിടെ നിൽക്കുന്നതൊക്കെ ശിവനാണ് കേട്ടോ. മുത്തപ്പൻ എന്ന് വെച്ചാൽ ശിവൻ്റെ ഒരു അവതാരമാണ് മുത്തപ്പൻ. എൻ്റെ ഒരു ചെറിയ സ്റ്റോറി ഉണ്ട്, അത് ഞാൻ അച്ഛനെയും കൊണ്ട് പറയിപ്പിക്കാം കേട്ടോ. അച്ഛൻ പറഞ്ഞു തരാം നമുക്ക് എന്താണ്. അച്ഛൻ അത് കറക്റ്റായിട്ട് അറിയാം, കാരണം അച്ഛൻ അവിടുത്തെ ഭയങ്കര ഭക്തനാണ്. ഞാൻ അച്ഛനെ കൊണ്ട് പറയിപ്പിക്കാം. ആ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ണൂർ പരശ്ശിനിക്കടവിൽ പാരിക്കുറ്റി എന്ന് പറഞ്ഞ ഒരു കുടുംബമുണ്ട്. ബ്രാഹ്മണ കുടുംബമാണ്, നമ്പൂരി അന്തർജീവൻ. അവർക്ക് മക്കളില്ല, അവർക്ക് മക്കളില്ല. അവർ ശിവനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അങ്ങനെ താൽക്കാലികമായി ശിവൻ അവർക്കൊരു കുട്ടിയായി പറഞ്ഞതാണ്. അതും ആ കുട്ടിയെ കിട്ടുന്ന ഒരു താഴ്ന്ന ജാതിപ്പെട്ട ഒരാൾ ചെന്ന് നോക്കുമ്പോൾ കുളത്തിൻ്റെ അവിടെ ഒരു കുട്ടി കിടന്ന് കരയുന്നു. അതിനെ എടുത്തുകൊണ്ട് പോയി അങ്ങനെ അവരെ ഏൽപ്പിക്കുന്നു, അവരതിനെ വളർത്തുന്നു. വളർത്തി വലുതായി വരുമ്പോൾ ശിവൻ അവിടെ നിൽക്കാനൊക്കത്തില്ല. ആ ശിവനെ അന്നേരം തുടങ്ങി കള്ളുകൂടി ചെറുപ്പത്തിലെ കൊച്ചിലെ 5 വയസ്സ് ഒക്കെ ഉള്ള ആ പ്രായത്തിലെ 4 വയസ്സൊക്കെ ഉള്ള ആ പ്രായത്തിലെ പുള്ളിക്കാരൻ കള്ളുകൂടി മീൻ തീറ്റി വെച്ചാൽ ബ്രാഹ്മണ കുടുംബത്തിൽ ഇതൊന്നും പാടിയിട്ടില്ല. അങ്ങനെ പുള്ളിക്ക് കൂട്ടിന് ഒരു നായ, പുള്ളിയുടെ കൂടി സകല സഞ്ചാരിയായിട്ട് നടക്കുകയാണ് ആ നായ. പുള്ളി ചെത്താൻ കയറുന്ന അവരുടെ തെങ്ങെ കയറി കള്ളു കുടിക്കുക, അത് കട്ടു കുടിക്കുക, ഇതൊക്കെ എല്ലാവരുടെ മീനും ഇതൊക്കെ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും വന്നു പരാതി പറഞ്ഞു പരാതി പറഞ്ഞു. ഒരു ദിവസം പുള്ളി കുടിച്ച് ഇങ്ങോട്ട് വന്ന് വീട്ടിലോട്ട് പറഞ്ഞു, ഇനി ഇങ്ങനെ ഇവിടെ കുടിക്കാനോ പറ്റില്ല, ഇങ്ങനെയൊന്നും വരാനോ പറ്റില്ല എന്ന് ഈ അച്ഛനും അമ്മയും പറയുമ്പോൾ പുള്ളി ആ വീടിനകത്തോട്ട് കയറി കഥ പടച്ചു. കുറേ കഴിച്ചിട്ട് അനക്കമില്ല, വിളിക്കുന്നില്ല, ആരും ഒന്നും അറിയില്ല. അങ്ങനെ അമ്മ അവർ മുട്ടി വിളിക്കുകയാണ്, മോനെ തുറക്കും തുറക്കും തുറക്കും. അങ്ങനെ കളവ് തള്ളി തുറന്ന് നോക്കുമ്പോൾ കാണുന്ന മുത്തപ്പൻ്റെ അതേ രൂപമാണ് എന്ന് കെട്ടി എഴുതുകൊണ്ടിരിക്കുന്നു. അതാണ് എനിക്ക് അറിയാവുന്ന ഐതിഹ്യം. അതാണ് ഇന്നും നമ്മളവിടെ ചെന്ന പരശ്ശിനിക്കടവ് ചെന്ന ഏത് പേ പിടിക്കാൻ നായയായാലും അവിടെ സൈലൻ്റാണ്, നമ്മുടെ കൂടെയൊക്കെ ആ നായകളെ. കയ്യില് തരാനില്ല കേട്ടോ, മടിയിൽ തരാം. വെള്ളിയാൽ കുരിശൻ കൂടി നമ്മൾ കിട്ടിയ പറാരം പോയാൽ മടിയും എത്ര പറിച്ചു ദൈവം കഴിക്കാം കൊടുക്കട. എന്താ പേര് വിളിച്ചത്? മുത്തപ്പൻ്റെ പേര് തന്നെയാണല്ല. എത്ര
സ്നേഹമില്ലേ ഇല്ലേ എല്ലാം കണ്ടപ്പോഴും നല്ല സ്നേഹമായിട്ടുണ്ട് കേട്ടോ. സന്തോഷം ശരീരം എങ്ങനെയുണ്ടോ? സുഖരാ ചന്ദ്രാളപ്പവർത്തിനാണ് അല്ലേ നമ്മുടെ കുടുംബമാണ്. അടുത്തുനിന്ന് കണ്ട പോലെ മുത്തപ്പറ അടുത്തുനിന്ന് കാണില്ലേ? ദേഷ്യപ്പെട്ടിട്ട് ഉടനെ പോകണമെന്നുണ്ടാ? എന്നാലും അടുത്തൊന്നും കാണണ്ടാ, അടുത്തുണ്ടാവില്ലേ? സന്തോഷമായി സ്നേഹമായിട്ട് മുത്തപ്പന്റെ ഫലം അവക്കതിനാണല്ല അല്ലേ. മറന്നുപോയാ വാഹനം എങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ടോ വാഹനം? ഞാൻ മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അതെ ശരിപ്പഴെല്ലാം പുറത്തോടെ മുത്തപ്പറല്ലേ? ശനി സുഹൃത്തോത്താരാണ് ശനി പുത്രട്ടാ പൂർണ്ണമായി തീർത്തിട്ടില്ല. ശനി പെൺസ കാടുകൂർന്ന അല്ലേ പടപ്പുര വിളിക്കലേ കേട്ടോപ്പാടില്ല കേട്ടോ. നമ്മളെ ചന്ദ്രാണ് പകർത്ത് സ്നേഹമായിട്ട് സമ്പത്തായിട്ട് കരുതി പോയല്ലേ? ഞാൻ തളർന്നും പോയില്ലേ? എന്റെ മുത്തപ്പാണ് അല്ലേ മനസ്സ് വേദനിച്ചു. മുത്തപ്പറുണ്ടോ? ചന്ദ്രാണ് പോകരത്തിനാണ് പാടി ആധാരമായിട്ട് പറഞ്ഞേ. ദുഃഖം തന്നത് മുത്തപ്പനാണ് അല്ലേ? എന്റെ വേദന എനിക്ക് തന്നതോ എന്റെ മുത്തപ്പനാണോ എനിക്ക് തീർത്തു തരും എന്ന് പ്രാർത്ഥിക്കില്ലേ? മുത്തപ്പനുണ്ടാ ശ്രദ്ധയിൽ പോകണതിക ആയിരം കുതിര ഉണ്ടെങ്കിലും ഒരു തേരാളിയാ അല്ലേ. കുതിര ഇത്രയും ഉണ്ടാവും ഉണ്ടാവില്ലേ, എങ്കിലും തേരാളി എത്രയാ? ഒന്ന് മാത്രാ കടിഞ്ഞാണോ? അതോ തേരാളിയുടെ കയ്യിലാണോ? ഇതിലെ നയിക്കലാരാ മുടി കൊടുക്കല്ല മുത്തപ്പുറത്താരോ? തിരുത്തുവാ ഏത് വെള്ളത്തിനും കരി ഉണ്ടാവുന്ന ഏത് വെള്ളത്തിനും ശരിയല്ലേ? ആ അത് മുത്തപ്പുറത്തരും ഒരു വാതിൽ അതക്കുമ്പോഴ് ഒൻപത് വാതിൽ തുറക്കും മുത്തപ്പുറം. ഞാൻ അറിഞ്ഞ ആദ്യം വിളിച്ചു മുത്തപ്പുറന്റെ അനുഗ്രഹിച്ചു ചന്ദ്രാണ് കേട്ടാ. നമ്മളുണ്ടേ മുത്തപ്പുറണ്ടേ കൂടാ ഒരു പണം കൊണ്ടൊരു പണം കയ്യിൽ വെക്കട്ടെ തിരിച്ചു തരണേ പരസ്യ കടപരി. വലിയ ആഗ്രഹമായിരുന്നു കണ്ടില്ലേ മുത്തപ്പനെ? എന്ത് മുത്തപ്പന എന്താ തരുക നിങ്ങൾക്ക്? മധുരണ്ടോ മറ്റേ അവിടെ ഒക്കെ പായസം ഉണ്ടാണ്ടാ കൃഷിക്കാരെ ഒരു തുള്ളി പാലുണ്ടാ കൈപ്പൊരിയിലുണ്ടാണ്ടെങ്കിലും എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും തരണം കേട്ടോ. അത്രയും മുത്തപ്പന്റെ പരമഭക്തതയാണോ അല്ലേ അത്രയും നാളോ സ്നേഹത്തോടെ വായിലേക്ക് തരട്ടെ മുത്തപ്പന്റെ കഴിക്കൂലേ? പാലാളി കടിഞ്ഞിരിക്കുന്നു ആ അമൃതിനെ കൊണ്ട് ദേവകളുടെ ജരിയും നരിയും തീർന്നപ്പോൾ ജരിയും നരിയും
വാർദ്ധക്യം എല്ലാവർക്കും വരുന്നേ. ബാല്യകൗമാരയും വലിയമാൻ അഗ്നിയാണ്. വന്യസന്തപ്ത ലോഹസ്തം ഭൂമി, വന്യ സന്തപ്തമായിരിക്കുമായ ലോഹം അല്ലേ ചുട്ടുപഴുക്കുമ്പോൾ അതിന്റെ മേല ഉള്ളിരിക്കുന്ന വെള്ളം ടവിലേക്ക് കുഞ്ഞിനെ കൂട്ടിട്ട് വരിക. എന്ത് പേര് വിളിക്കും? എന്താ പേര് വിളിക്കും? എന്താ നിങ്ങളെ പേരില്ല? കുഞ്ഞിന് എന്ത് പേര് വിളിക്കുന്നു? ഇഷ്ടമുള്ള പേര് ഒരുപാടുണ്ടോ അല്ലേ? അത് വിളിക്കാം. വലിയ മാ എന്ന അക്ഷരത്തിന് പേര് വിളിക്കാം. ഇഷ്ടമാണോ? എത്ര കൊല്ലമായി നാളെ കാലത്ത് മുത്തപ്പനെ ഒന്ന് കാണാനാവോ? നിങ്ങൾക്ക് സമയം ഉണ്ടാവോ നാളെ കാലത്ത് കട്ടൻ കെട്ടിട്ട് മുത്തപ്പനൊന്ന് കാണാം? കരിക്കെടുക്കണം. എന്താ എടുക്കാം? കാലത്ത് വരാം. നല്ലൊരു അമ്മയായിട്ട് മുത്തപ്പൻ നിങ്ങളെ എത്തിച്ചു തരും. ഒരു തെറ്റപ്പയാവട്ടെ നിങ്ങൾ. മുത്തപ്പൻ്റെ ആഗ്രഹമാണോ നിങ്ങൾക്കില്ലേ? മുത്തപ്പാണ് തീർച്ചയായും സാധിക്കട്ടോ. രാവിലെ മുത്തപ്പനൊന്ന് കാണാൻ സാധിക്കില്ലേ? ഒരു കരിക്കെടുക്കണം കേട്ടോ. എന്തെടുക്കാം? ഒന്ന് മതി, നല്ലതൊന്നും പോരെ. നല്ലൊരു സന്താനത്തിന് മുത്തപ്പം തരും. അമ്മയെന്ന് വിളിക്കുന്നുണ്ടോ? രാവിലെ മുത്തപ്പനെ കാണോ? രാവിലെ മുത്തപ്പനെ കാണുന്നു. സാധിക്കില്ലേ? അരികിൽ തന്നെയാണോ? ഇവിടെ അടുത്ത് തന്നെയും കുറേ ദൂരെയോ? എന്നാലും വരാനാവില്ലേ? നിങ്ങൾ വരുന്നത് വരെ you
ശ്യാമസുന്ദര മദന മോഹന.